ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഓക്കെ, ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു മറുനാടൻ മലയാളി എന്ന മാധ്യമത്തെ കുറിച്ചാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടത്. ആ പോസ്റ്റ് കുറെ ആളുകളൊക്കെ വായിച്ചു എന്ന് വിചാരിക്കുന്നു. പക്ഷെ കുറച്ച് പേരൊക്കെ അത് ഫുള്ളായിട്ട് വായിക്കാതെ എൻ്റെ അടുത്ത് ഇൻബോക്സിലും ഫോണിലും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നി ഞാൻ ഇനി ഇട്ടതിൽ എന്തെങ്കിലും വ്യക്തത വരുത്താനുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട്. മറുനാടൻ മലയാളിയാണോ നിങ്ങളുടെ ചിത്രം മോർഫ് ചെയ്തത്, എന്തുകൊണ്ട് നിങ്ങൾ എന്നിട്ട് പരാതിപ്പെട്ടില്ല, ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്. അപ്പം പറയാൻ വന്നത് ഇതാണ്, നമ്മളൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോയൊരു കാര്യം നമ്മളത് എഴുതുമ്പോഴും നമ്മൾ ആ സെയിം പെയിൻ അനുഭവിച്ചിട്ട് തന്നെയാണ് നമ്മൾ എഴുതുന്നത്. ആ ഓർമ്മകള് ആ കാര്യങ്ങളൊക്കെ വീണ്ടും നമ്മൾ ഓർക്കുമ്പോഴും എഴുതുമ്പോഴും ഒക്കെ അന്ന് രാത്രി പോലും നമുക്ക് ഉറങ്ങാൻ പോലും പറ്റത്തില്ല. അത് എനിക്കറിയില്ല നിങ്ങൾക്കത് എത്രത്തോളം അതിൻ്റെ ഇമോഷൻ മനസ്സിലാവും എന്നുള്ളത്. അപ്പൊ നമ്മളത് എഴുതി കഴിയുമ്പോൾ എല്ലാവരും വായിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ അത് വായിച്ചിട്ട് എൻ്റെ ഇൻബോക്സിൽ വരുമ്പോൾ അത് കൃത്യമായി വായിച്ചിട്ട് വരണ്ടേ. എൻ്റെ അടുത്ത് ഇങ്ങനത്തെ അനാവശ്യ ചോദ്യങ്ങളൊക്കെ ഒന്ന് ദയവേത് ഒഴിവാക്കുക. പിന്നെ വ്യക്തത വരുത്താനുണ്ടെന്ന് ഞാൻ പറയാൻ കാരണം, മറുനാടൻ മലയാളി എന്ന മാധ്യമമല്ല എൻ്റെ ചിത്രം മോർഫ് ചെയ്തത്. എൻ്റെ വാദം ഇതാണ്, മറുനാടൻ മലയാളി എൻ്റെ ആ കേസിൽ അറസ്റ്റ് ഉണ്ടായ സമയത്ത് ബാക്കി മാധ്യമങ്ങളെല്ലാം എൻ്റെ മൊഴിപ്പകർപ്പോ അല്ലെങ്കിൽ FIR ഒക്കെ വായിച്ചിട്ടോ അല്ലെങ്കിൽ പോലീസിനടുത്ത് സംസാരിച്ചിട്ടോ ഒക്കെ ആയിരിക്കും അവർ വാർത്ത ഹയർ ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ മറുനാടൻ മലയാളി തീർത്തും വാസ്തവരുദ്ധമായൊരു വാർത്തയാണ് കൊടുത്തത്. ആ ഹെഡിങ് ഇങ്ങനെയായിരുന്നു, മുൻ കാമുകൻ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചു പെൺകുട്ടിയുടെ ഗായകൻ അറസ്റ്റിൽ എന്നൊക്കെയായിരുന്നു ആ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് കിട്ടിയത്. ആ സ്ക്രീൻഷോട്ട് എനിക്ക് കിട്ടുമ്പോൾ ഈ വാർത്ത ഹയർ ചെയ്തിട്ട് ഏകദേശം ഒരു 4-5 ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ്. നിങ്ങൾ ഓർക്കണം, 7 വർഷം മുമ്പ് ഇങ്ങനെ മറുനാടൻ മലയാളി എന്നൊരു ചാനൽ ഉണ്ടെന്ന് പോലും എനിക്കറിയത്തില്ല. കാരണം എൻ്റെ ഫേസ്ബുക്ക് ഉപയോഗം അത്ര കുറവായിരുന്നു, 10-250 ഫ്രണ്ട്സ് എൻ്റെ ഫേസ്ബുക്കിലുണ്ട്. അതിനപ്പുറത്തേട്ട് എനിക്ക് ഫേസ്ബുക്കൊന്നും യാതൊരു എന്താന്ന് പോലും അറിയില്ല. അപ്പൊ ഈ മറുനാടൻ മലയാളിയെയൊക്കെ ഞാൻ അന്നാണ് ഈ ഒരു സ്ക്രീൻഷോട്ട് കാണുമ്പോഴാണ് ഇങ്ങനെ ഒരു ചാനൽ ഉണ്ടെന്ന് തന്നെ അറിയുന്നത്. അപ്പോൾ 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ ഒരു സ്ക്രീൻഷോട്ട് കിട്ടുന്നത്. അതും നമ്മളെ അറിയുന്നവര്, നമ്മളെ അറിയാത്തവര് നമ്മളെ ഇത് അയച്ചു തരില്ല, നമ്മളെ അറിയുന്നവർ ഇത് അയച്ചു തരും. ഇതെന്താണ് ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളൊക്കെ കേൾക്കുന്നതെന്ന് ചോദിച്ച് അയച്ചു തരും. അങ്ങനെയാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അനില് ഈ മറുനാടൻ്റെ ഓഫീസിലോട്ട് കോണ്ടാക്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ഷാജിൻ കറിയാനെയാണ് ചോദിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും നമ്മള് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് സംസാരിക്കണം എന്നല്ലേ പറയുള്ളൂ. പക്ഷെ അയാളെ കിട്ടിയില്ല, പകരം അവിടുത്തെ ചാനലിൽ ജോലിയുള്ള ആരോ ആണ് സംസാരിച്ചത്. വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്. അപ്പോ എന്താ ആ കാര്യം, എന്തുകൊണ്ട് നീ ആ പോസ്റ്റിൽ എഴുതിയില്ല എന്ന് അനിൽ ഇന്നലെ എന്നോട് ചോദിച്ചു. സത്യത്തിൽ ഞാൻ ആ കഥ വിട്ടുപോയായിരുന്നു കേട്ടോ. ഈ ചാനലിൽ വിളിച്ച് അനിൽ സംസാരിച്ചപ്പോ അനിലിൻ്റെ അടുത്ത് മിസ്ബിഹേവ് ചെയ്ത കാര്യം അത് പറയാൻ വിട്ടുപോയി. അത് കഴിഞ്ഞപ്പോ അനിൽ പറഞ്ഞു ഇത് ഞങ്ങൾ കോടതിയിൽ പോയി കണ്ടോളാം എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ പുറത്ത് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ആ വാർത്ത അവിടുന്ന് നീക്കം ചെയ്യപ്പെട്ടതായിട്ട് കണ്ടു. അപ്പൊ നമ്മൾ എന്ത് വിചാരിക്കും, ഓ ഭാഗ്യം, നമുക്കപ്പൊ ആ വാർത്ത നീക്കം ചെയ്യണം എന്നേ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ വിചാരിക്കും അയ്യോ ഭാഗ്യം, വാർത്ത നീക്കം ചെയ്തു, രക്ഷപ്പെട്ടു, ഇനിയിപ്പോ ഒരു ആരോപണങ്ങളൊന്നും ഉണ്ടാവത്തില്ല, നമ്മൾ അങ്ങനെ വിചാരിക്കും. പക്ഷേ അതെന്നെ ബീറ്റ് ചെയ്യാവുന്നത്രയും ഡാമേജ് ചെയ്യാവുന്നതിന്റെയും മാക്സിമം ഡാമേജ് ചെയ്തിട്ടാണ് ആ വാർത്ത നീക്കം ചെയ്യപ്പെട്ടത്. കാരണം അത്രത്തോളം സ്ക്രീൻഷോട്ടുകളൊക്കെ പ്രചരിച്ചിരുന്നു. അത് പിന്നീടുള്ള കാലത്താണ് എനിക്ക് മനസ്സിലായത്. കാരണം ഈ പ്രതി എന്ന് പറയുന്ന ആള് ഞാൻ കൊടുത്ത കള്ളപ്പരാതിയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വിജിലൻസിലും സ്പെഷ്യൽ ബ്രാഞ്ചിലും ഒക്കെ എന്നെ കുറിച്ച് കുറെ പരാതികളൊക്കെ കൊടുത്തു. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഓരോ ആഴ്ചയിലും ഓരോ പോലീസുകാർ വെച്ച് വീട്ടിൽ വരും, നമ്മുടെ മൊഴി എടുക്കാൻ വരും. അപ്പൊ നമ്മൾ ഈ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തത് തന്നെ പറയും. അപ്പൊ ഇങ്ങനെ വന്നിരുന്ന സമയത്ത് എനിക്ക് 1-2 പോലീസുകാര് എന്റെ അടുത്ത് സംസാരിച്ചപ്പോ അവര് ഈ FIR മൊഴിപകർപ്പൊന്നും വായിച്ചിട്ടൊന്നും അല്ല വരുന്നത്, കേസ് സ്റ്റഡി ചെയ്തിട്ടൊന്നും ആയിരിക്കില്ല വരുന്നത്. അവര് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവര് മറുനാടന്റെ മറ്റേ വാർത്തയൊക്കെ കണ്ടിട്ടായിരിക്കും വരുന്നത്. അപ്പൊ അവര് വന്നിട്ട് ചോദിക്കുന്നത് നിങ്ങൾ എത്ര കാലം പ്രണയത്തിലായിരുന്നു, നിങ്ങൾ മുമ്പ് എവിടെ വെച്ചായിരുന്നു പ്രണയമായിരുന്നു, നിങ്ങൾ ഒരുമിച്ചൊരു കോളേജിൽ പഠിച്ചതായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മറുനാടൻ മലയാളി എന്ന മാധ്യമം എനിക്ക് വെട്ടിവെച്ച വിന ഒരുപാടുണ്ട്. ചെറിയ രീതിയിലൊന്നുമല്ല, ഇന്നും ആ കേസിൽ
പല പോലീസുകാരും പല ആൾക്കാരും വിചാരിക്കുന്നു ഇയാൾ എന്റെ ഈ എന്റെ ചിത്രം മോർഫ് ചെയ്ത ആൾ എന്റെ മുൻ കാമുകനായിരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. അതെനിക്ക് ഉണ്ടാക്കി വെച്ച ഡാമേജ് ചെറുതൊന്നും അല്ല എന്നാണ് ഞാൻ ഇന്നലെ എഴുതിയ പോസ്റ്റിൽ പറഞ്ഞത്. കാരണം ഇത്രയും കാലം, അപ്പൊ ഇന്നലെ അനിൽ എന്നോട് ചോദിച്ചു, ഇത്രയും കാലവും നീ ഇതേ കുറിച്ചൊരു വാക്കും മിണ്ടാതിരുന്നത് എനിക്ക് അത്ഭുതമായിരുന്നു. സാധാരണഗതിയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയും നീ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇത്രയും കാലമായിട്ടും ഈ മറുനാടൻ മലയാളിയെ കുറിച്ച് നീ എവിടെയും പോസ്റ്റ് ചെയ്യാതിരുന്നത് എനിക്ക് അത്ഭുതമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞു. കാര്യം എന്താണെന്ന് വെച്ചാല്, ഇപ്പം ഇന്നലെ പുള്ളിയുടെ ഒരു, ഞാൻ പുള്ളിയെ ഫോളോ ചെയ്യുന്നുണ്ട്, അതിനുശേഷം പുള്ളി ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് പുള്ളി പറഞ്ഞു, ഞാൻ വ്യാജ വാർത്ത ചമച്ച് ജീവിതം നശിപ്പിച്ച ഒരാളെ എങ്കിലും കാണിച്ചു തരുമോ എന്ന് ചോദിച്ചൊരു വെല്ലുവിളി നടത്തി. അവിടെ ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ പിന്നെ ഞാനായിട്ട് ജീവിക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? അതുകൊണ്ടാണ് ഇന്നലെ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. ഇതൊരു രാഷ്ട്രീയ പ്രേരിതമോ അല്ലെങ്കിൽ ഒരു വ്യക്തി വൈരാഗ്യമോ ഒന്നുമല്ല, ഇത് തീർത്തും എനിക്കുണ്ടായ ഡാമേജ്. ഇനി ഈ ജന്മം അത് തൂത്താലും മാച്ചാലും പോകത്തില്ല. അയാളല്ല, അയാളുടെ സ്ഥാപനം ഉണ്ടാക്കി വെച്ച നാണക്കേടും കൊണ്ട് ഞാൻ ഈ ജീവിതം ഒടുങ്ങേണ്ടി വരും. കാരണം എനിക്കെല്ലാം ഈ കണ്ട നാട്ടുകാരോട് മുഴുവൻ, ഇപ്പൊ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന കുറച്ച് പേര് നിങ്ങൾ സുഹൃത്തുക്കൾക്ക് മനസ്സിലാവും, ഞാൻ ഈ പറയുന്നതിന്റെ എന്റെ ഇമോഷൻസ് കുറച്ചെങ്കിലും മനസ്സിലാവുമെന്ന് വിചാരിക്കുക, എന്നാലും പൂർണ്ണമായിട്ടും മനസ്സിലാവില്ല. പക്ഷേ ഈ കണ്ട ജനങ്ങൾ, എന്റെ നാട്ടിലുള്ള ഫേസ്ബുക്ക് ഉപയോഗിക്കാത്ത മനുഷ്യര്, സുഹൃത്തുക്കള്, ബന്ധുക്കള്, ഇവരോടൊക്കെ പല സമയങ്ങളിൽ എനിക്ക് ഇതിനെ കുറിച്ച് വിശദീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് ചെറുതായ രീതിയിലൊന്നല്ല എന്നെ ഡാമേജ് ചെയ്തിട്ടുള്ളത് എന്ന്. അപ്പൊ എന്താ വരുന്നത്, മുൻ കാമുകൻ ഈ ചിത്രം പ്രചരിപ്പിച്ചു എന്ന് വരുമ്പോ എന്താ വരുന്നത്, കാമുകന്മാര് ചിത്രം പ്രചരിപ്പിക്കണമെങ്കിൽ അത് മോർഫ് ചെയ്യേണ്ട ആവശ്യമായിരിക്കൂല. അപ്പൊ അവര് തമ്മിലുള്ള സ്വകാര്യ നിമിഷങ്ങൾ പകർത്തിയ ചിത്രം ആയിരിക്കണം, അങ്ങനെയും പ്രചരണം നടന്നു. അതൊക്കെ എന്നെ ഒത്തിരി ഡാമേജ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറയുകയാണ്, ഞാൻ അഭിമാനത്തോടുകൂടി തന്നെ പറയുവാണ്, ഞാൻ ആയതുകൊണ്ടാണ് ഈ പ്രതിസന്ധികളെല്ലാം ചവിട്ടിക്കേറി വന്നത് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കും. എന്റെ സ്ഥാനത്ത് മറ്റൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ ഇപ്പൊ ചിലപ്പോ പലരോഗം പോകിയനെ. എനിക്ക് എന്തുകൊണ്ടോ ദൈവം തന്ന ശക്തിയാണോ അതോ മാതാപിതാക്കൾ തന്ന സ്ട്രെങ്ത് ആണോ അതോ പങ്കാളിയിൽ നിന്ന് കിട്ടിയ സപ്പോർട്ടാണോ എനിക്കറിയില്ല, എന്തുകൊണ്ടോ എനിക്ക് ഇവിടെ വരെ ഇതൊക്കെ ഫൈറ്റ് ചെയ്ത്, ഇപ്പോഴും ഞാനിതുമായിട്ട് ഫൈറ്റ് ചെയ്ത് തന്നെ പോകുന്നു. ഇപ്പോഴും ഞാനിത് വക്കീലിനെ വെച്ച് കോടതിയിൽ കേസ് വാദിച്ച് നടക്കുകയാണ്. ഏതാണ്ട് അറ്റം വരെയും പോകും, എന്തായാലും പുറകോട്ടില്ല. ഇനി എന്തായാലും നിറഞ്ഞു, ഇനി കുളിച്ചു കയറാൻ തന്നെ തീരുമാനം. അപ്പോ ഈ ഒരു അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന കണ്ടിട്ടാണ് എന്റെ പോസ്റ്റ് ഞാൻ എഴുതാനുണ്ടായ റീസൺ. വ്യാജ വാർത്ത ചമച്ച് ആരുടെയെങ്കിലും ജീവിതം നശിപ്പിച്ചിട്ടുണ്ടോ എന്ന്, നശിപ്പിച്ചിട്ടില്ല, കാരണം ഒരു മറുനാടന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മഞ്ഞപത്രത്തിന്റെയോ പേനത്തുമ്പിലൊന്നുമല്ല എന്റെ ജീവിതം ഇരിക്കുന്നത്. അതുകൊണ്ട് നശിപ്പിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നെ നല്ല രീതിയിൽ ഡാമേജ് ചെയ്തു. അതാണ് ഞാൻ പോസ്റ്റിൽ എഴുതിയത്. ഇതിപ്പോ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞില്ലെങ്കിൽ ഇനിയും ആളുകൾ വേറെ ഏതൊക്കെയോ രീതിയിൽ ഇതൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ടുകളൊക്കെ കാണുന്നു, അവിടെ എവിടെയൊക്കെ കാണുന്നു, സിൻസി അനിൽ എന്ന പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചു. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെയൊന്നും പറയില്ല, ജീവിതം ഒന്നും നശിച്ചിട്ടില്ല. ഒരു മറുനാടൻ വിചാരിച്ചാലോ അല്ലെങ്കിൽ നാട്ടിലെ മഞ്ഞപത്രം വിചാരിച്ചാലോ അവർക്കൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു പേനയുണ്ട്, അവർക്കൊരു വ്യൂവേഴ്സ് ഉണ്ട്, ഫോളോവേഴ്സ് ഉണ്ട് എന്ന് വിചാരിച്ച് ഒരാൾക്കും ഒരാളുടെയും ജീവിതം നശിപ്പിക്കാൻ പറ്റത്തില്ല. എന്റെ ജീവിതം ഞാൻ അങ്ങനെ നശിപ്പിക്കാനൊന്നും ആർക്കും വിട്ടുതരത്തില്ല. അപ്പോ അത്രയേ ഉള്ളൂ കാര്യങ്ങള്. അപ്പോ ശരി, വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി.